ഹലോ, അസ്സലാമു അലൈക്കും. വെൽക്കം ടു മൈ ചാനൽ. അപ്പോൾ എങ്ങനെ ഇരുന്നപ്പോൾ ഒരു പൂതിയായി പായസം കുടിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ നോക്കിയപ്പോണ്ട് രണ്ട് പാക്കറ്റ് പാലുണ്ട്. അപ്പോൾ എന്നാൽ പിന്നെ പാലുണ്ടല്ലോ, പിന്നെ കുറേ ദിവസം മുമ്പ് വാങ്ങി വെച്ചിട്ടുള്ള ഒരു സേമിയത്തിൻ്റെ ഒരു ഇതുണ്ട്. ആ സേമിയ കൊണ്ട് പായസം ഉണ്ടാക്കാൻ പറ്റുമോന്നൊന്നും അറിയില്ല, എന്നാലും ഉണ്ടാക്കി നോക്കാമെന്ന് പറഞ്ഞിട്ടേ. എന്തായാലും രണ്ട് പാക്കറ്റ് പാലുണ്ടല്ലോ, പായസം കുടിക്കാൻ പെട്ടെന്നൊരു ആഗ്രഹം വന്ന് എന്താ ചെയ്യാലേ. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ടേ, അപ്പോൾ പാല് ചൂടാക്കാൻ വയ്ക്കാൻ പറഞ്ഞിട്ട് മറ്റേ നീളത്തിലുള്ള സേമിയ ഉണ്ടല്ലോ, ആ സേമിയ കൊണ്ടാണ് ഞാൻ, അതായത് ഈ സേമിയില്ലേ, ഈ സേമിയ കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത് പായസം. സേമിയ പായസം നല്ല രസമായിരിക്കും കേട്ടോ അതൊക്കെ ഉണ്ടാക്കുമ്പോൾ. പക്ഷേ ഇതിപ്പോൾ ഈ സേമിയം ഇല്ല, കഴിഞ്ഞിരിക്കണം. അപ്പം മറ്റേ സേമിയ ഉണ്ടല്ലോ, അതായത് ഉപ്പുമാവും കാണുന്നുണ്ട്, അപ്പുറത്ത് പായസവും കാണുന്നുണ്ട്, ഒക്കെ കാണുന്നുണ്ട്. എന്താണാവോ ഉണ്ടാക്കി നോക്കാമെന്ന് പറഞ്ഞിട്ടേ. പിന്നെ ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, വേറെ സേമിയം പോലെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അണ്ടിപ്പരിപ്പ് നോക്കിയപ്പോൾ അണ്ടിപ്പരിപ്പ് ഇത്രയേ ഉള്ളൂ, മുന്തിരിയൊന്നും ഇല്ല കേട്ടോ. ഞാൻ വെറുതെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പായസമാണ് കേട്ടോ, പെർഫെക്റ്റ് പായസമൊന്നും അങ്ങനെയല്ല, എന്നാലും കുഴപ്പമില്ല. നമ്മുടെ ആഗ്രഹത്തിന് പെട്ടെന്ന് വയ്ക്കുമ്പോൾ കുടിക്കാനൊക്കെ പറ്റും, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. മധുരം ഇടുമല്ലോ പിന്നെ നമ്മൾ, പിന്നെ ഒന്നും അറിയില്ല എന്ന് പെട്ടെന്ന് തോന്നുന്നതല്ലേ. അപ്പം നിങ്ങളൊക്കെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ തോന്നി ഉണ്ടാക്കിക്കോ, ഒരു ഒന്ന് ഫുള്ളായിട്ടൊന്ന് പെർഫെക്റ്റായിട്ട് നമുക്ക് സാധനമൊക്കെ ഉണ്ടാവും ആ സമയത്ത്. ലോക്ക്ഡൗണൊക്കെ അല്ലേ, നമുക്ക് ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പായസം കുടിക്കുക അല്ല പിന്നെ അല്ലേ. അപ്പം അണ്ടിപ്പരിപ്പ് വറക്കട്ടെ കേട്ടാ നെയ്യിൽ. അപ്പോൾ നമ്മൾ ഈ പാലിൽ വെറും പാല് മാത്രമല്ലേ നേരത്തെ ഒഴിച്ചു കൊടുത്തുള്ളൂ, അപ്പോൾ ഇത്തിരി വെള്ളവും കൂടെ രണ്ട് ഗ്ലാസ് ഒഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെറും പാലിൽ പായസം ഉണ്ടാക്കണം എന്ന് വെച്ചിട്ട് ഒരു രണ്ട് ഗ്ലാസ് വെള്ളമൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റൊക്കെ ആയിരിക്കും. ഒരുപാട് വെള്ളം ഒഴിക്കാൻ പറ്റില്ലെന്നേ ഉള്ളൂ, ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം എനിക്ക് നീളത്തിലുള്ള ആ സേമിയ ഉണ്ടല്ലോ, അതുകൊണ്ടുള്ള പായസം കേട്ടോ ഭയങ്കര ഇഷ്ടം. പക്ഷേ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഒരു ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും, പക്ഷെ എന്നാലും ഉണ്ടാക്കാൻ ഭയങ്കര ആഗ്രഹം, അല്ല കുടിക്കാൻ ഭയങ്കര ആഗ്രഹമായി, അതാണ് ഇപ്പോൾ പ്രശ്നമായത്. അതുകൊണ്ട് സേമിയൊന്നും കുഴപ്പമൊന്നുമില്ല. ആദ്യം കുറച്ചെടുക്കാമെന്ന് വിചാരിച്ചായിരുന്നു, നോക്കിയപ്പോൾ ഇനിയിപ്പോൾ ബാക്കിയായി വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവിടെ കിടക്കുകയുള്ളൂ, പിന്നെ അതൊന്നും ചെയ്യാൻ നിൽക്കില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ സേമിയം ആ നെയ്യിൽ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തിണ്ടല്ലോ, ആ നെയ്യിൽ തന്നെ അങ്ങോട്ട് ഈ സേമിയം കൂടി അങ്ങോട്ട് വറുക്കാൻ വിചാരിച്ചു. ഇപ്പോൾ ബ്രൗൺ കളറാണ് അങ്ങോട്ട് വരുമ്പോൾ വറുത്ത് കഴിഞ്ഞാൽ ഈ ഒട്ടിപ്പിടിക്കുകയൊന്നും ഇല്ലല്ലോ, സേമിയം കട്ട പിടിക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ വറുത്തു. അപ്പോൾ വറുത്തൊക്കെ കഴിഞ്ഞപ്പോൾ പാലിലേക്ക് അപ്പോൾ തിളച്ചുകൊണ്ടുതന്നെ ഇരിക്കുന്ന പാല് അതിലേക്ക് ഇട്ട് കൊടുക്കുക അപ്പോൾ തന്നെ. നിങ്ങളൊക്കെ എങ്ങനെയാണോ പായസം വയ്ക്കുക? അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇടണം, പക്ഷേ ഇപ്പോൾ മുന്തിരിയൊന്നും ഇല്ല. അപ്പോൾ ഇതെല്ലാം കൂടി ആയിട്ട് നമുക്ക് കുടിക്കാൻ പറ്റുമോ? അപ്പോൾ ലോക്ക്ഡൗണോ അല്ലേ, നമ്മൾ വെറുതെ വെളിയിൽ പോകുമ്പോൾ എഴുതിക്കൊണ്ട് പോകും വേണം, പോലീസും പിടിച്ചാൽ പണിയും കിട്ടും. പിന്നെ ഇതിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മുന്തിരി മാത്രമേ ഇല്ലാത്തുള്ളൂ, ബാക്കി കുഴപ്പമൊന്നുമില്ല, ബാക്കിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബാക്കി അതിൽ ആ പാത്രത്തിലേ കുറച്ച് സേമിയ അവിടെ ഇവിടെയും ഓട്ടിപ്പിടിച്ച് നിൽക്കണേ, അപ്പോൾ അതിലിത്തിരി പാലൊഴിച്ചിട്ട് ഇതിരിക്കുന്ന ഒഴിച്ചതാണ്. അപ്പോൾ അണ്ടിപ്പരിപ്പും കൂടി ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മുന്തിരി. ഇപ്പോൾ ഇട്ടാൽ നമുക്കിങ്ങനെ തിന്നാൻ പറ്റുന്നല്ലേ ഉള്ളൂ, അതിൽ പ്രത്യേക ടേസ്റ്റ് ഒന്നും ഇല്ലല്ലോ. പക്ഷേ നന്നായിട്ടുണ്ടായിരുന്നു പോലെ നന്നായിട്ടുണ്ടായിരുന്നു, സേമിയും കുഴപ്പമൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ആ പാക്കറ്റിൽ കാണിച്ച പോലെ തന്നെ ഉപ്പുമാവിനും പായസത്തിനും ഒക്കെ പറ്റുമെന്ന് പറഞ്ഞിട്ട് അതുപോലെ തന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഉണ്ടാക്കിയപ്പോൾ. പക്ഷേ എനിക്കിന്നാലും ഇഷ്ടം നീളത്തിലുള്ള സേമിയ ഇല്ലാത്തതാണ്. ഇതിപ്പോൾ ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചതാണ് കേട്ടോ, അതിങ്ങനെ ഇട്ട് കൊടുത്തണം ഏലക്കായ മണത്തിന് വേണ്ടിയിട്ടേ. ഒരു 3 ഏലക്കായി ഞാൻ എടുത്തു കേട്ടോ, അത് കാണിച്ചില്ല പൊടിച്ചത്. അപ്പോൾ നമ്മുടെ പായസം റെഡിയായി. ഇനി ഇത് ഒത്തിരി അങ്ങോട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ അത് ഓക്കെ ആവും, അടിപൊളിയായി. ഇത്രയും നേരം ആ സേമിയ ഒന്ന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വെച്ചല്ലേ, സൂപ്പറായിരിക്കും, നല്ല രസം ഉണ്ടായിരുന്നു. മുന്തിരിൻ്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ, ബാക്കി കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാം ഉണ്ടോയെന്നൊന്നും നോക്കണ്ട, ഉള്ളത് വെച്ച് അങ്ങോട്ട് പായസം ഉണ്ടാക്കി കുടിക്കുക അങ്ങോട്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതാണ്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.